നമുക്ക് എ സ്ക്വയർ മൈനസ് ഫോർ എ പ്ലസ് ഐ ഈക്വൽ ടു സീറോ എന്നുള്ളത് ഈസി ആയിട്ട് പ്രൂവ് ചെയ്യാം. എന്തുകൊണ്ടാണ്? എക്സ്പ്രഷൻ തന്നിട്ടുണ്ടെങ്കിൽ എ സ്ക്വയർ കണ്ടുപിടിക്കുക, മൈനസ് ഫോർ എ കണ്ടുപിടിക്കുക, ഐ കണ്ടുപിടിക്കുക, ഇനി സീറോ നമ്മൾ എന്ത് ചെയ്യുക? പ്രൂവ് ചെയ്യുക. പ്രൂവ് ചെയ്തതിന് ശേഷം ആ ഐ എന്നുള്ളതിന് ഓപ്പോസിറ്റ് സൈഡിലോട്ടുണ്ട്. അപ്പം എ സ്ക്വയർ വരും എ ടൈംസ് എ മൈനസ് ഫോർ ടൈംസ് എ ഈക്വൽ ടു മൈനസ് ഐ എന്ന് കിട്ടും. ഓക്കെ, നൗ അടുത്തത് ഇനി എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം ഇക്വേഷൻ എന്ത് ചെയ്യുക? ഒരു എ ഇൻവേസ് വെച്ച് പോസ്റ്റ് മൾട്ടിപ്ലൈ ചെയ്യുക. ഓക്കെ, എന്ന് പറഞ്ഞാൽ അതിന് ശേഷം അപ്പം എ ടൈംസ് എ ഇൻവേസ് മൈനസ് ഫോർ ടൈംസ് എ ഇൻവേസ് മൈനസ് ഐ ടൈംസ് എ ഇൻവേസ് എന്നൊരു എക്സ്പ്രഷൻ കിട്ടും. ഇവിടെ എ ടൈംസ് എ ഇൻവേസ് എന്ന് പറഞ്ഞാൽ ഐ ആണ്, അത് ക്യാൻസൽ ആയി പോകും, എ ടൈംസ് ഐ വരും. എ ടൈംസ് എ ഇൻവേസ് വീണ്ടും ഐ ആണ്, അതുകൊണ്ട് മൈനസ് ഫോർ ഐ വരും. ഐ ടൈംസ് എ ഇൻവേസ് എന്ന് പറഞ്ഞാൽ എ ഇൻവേസ് ആണ്, മൈനസ് എ ഇൻവേസ് എന്നുള്ള എന്ത് കിട്ടും? ഒരു എക്സ്പ്രഷൻ കിട്ടും. ഓക്കെ, ഇതിനെ ഒന്നുകൂടെ റീഅറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും അപ്പോൾ എ ഇൻവേസ്? എ ഇൻവേഴ്സ് എന്ന് പറയുന്നത് എന്തായിരിക്കും? രണ്ട് സൈഡിൽ മൈനസ് വൺ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക, ഫോർ ഐ മൈനസ് എ ആയിരിക്കും. ഓക്കെ, അപ്പൊ ഫോർ ഐ മൈനസ് എ എന്നുള്ളൊരു മെട്രിക്സ് കണ്ടുപിടിച്ചാൽ അത് എന്തിന് ഇക്വലന്റ് ആയിരിക്കും? എ ഇൻവേഴ്സിന് ഇക്വലന്റ് ആയിരിക്കും.